എംഫ്ലിൻ്റെ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്, ഇന്നലെ എന്നോടൊപ്പമുള്ള ശ്രീ ഋഷി കെ മനോജ്, പന്തളം രാജപ്രതിനിധി, പന്തളം കൊട്ടാര നിർവാഹക സംഘം പ്രസിഡന്റ് ശശികുമാര വർമ്മയുമായി ഒരു അഭിമുഖം നടത്തി. ആ അഭിമുഖം ധാരാളം പേർ ഞങ്ങളുടെ ചാനലിലൂടെ കാണുകയും പലവിധ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്തു. നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടുമുള്ള കമൻറ്റുകളുണ്ട്. എന്താണ് രാജാവിൻ്റെ മനസ്സിലുള്ളത്? രാജാവ് ഒരു മുന്നണിക്ക് വോട്ട് ചെയ്യാൻ തുറന്നു പറയുന്നില്ല, പക്ഷേ രാജാവിൻ്റെ മനസ്സിൽ എന്താണ് ഉള്ളതെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു ഇടതുപക്ഷ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടാണ് പല ആളുകളും പല പ്രേക്ഷകരും ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നത്. അങ്ങനെയുള്ള ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ പറയുന്ന സ്ഥിതി വന്നിരിക്കുന്നു, അത് എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ പ്രശ്നത്തിൽ ഇതിൻ്റെ ഉള്ളിൽ അദ്ദേഹം ഇന്നലെ ഋഷി ചോദിച്ച ഒരു ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞങ്ങൾ പ്രസംഗിക്കുന്നവർക്കല്ല പ്രവർത്തിക്കുന്നവർക്കാണ് വോട്ട് കൊടുക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ കാര്യത്തിൽ സൂചന പോലും അദ്ദേഹം ഒരു കാരണവശാലും ഇടതുപക്ഷത്തിന് വോട്ട് കൊടുക്കില്ല എന്നുള്ള നിലപാട് പറഞ്ഞില്ലെങ്കിൽ പോലും വരികൾക്കിടയിൽ അത് വായിക്കാം. എന്നാൽ ശബരിമല വിശ്വാസ പ്രശ്നത്തിൽ, യുവതി പ്രവേശന വിഷയത്തിൽ വിശ്വാസികളോടൊപ്പം നിന്ന ബി ജെ പിയും അതുപോലെ തന്നെ യു ഡി എഫും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യു ഡി എഫും ഈ രണ്ട് മുന്നണികളും വാസ്തവത്തിൽ വിശ്വാസികൾക്ക് കിട്ടേണ്ട വോട്ട് രണ്ട് മുന്നണികൾക്ക് കിട്ടേണ്ടതാണ്. അതിൽ ഏത് മുന്നണിക്കാണ് കൂടുതൽ കൊടുക്കും എന്നുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, പ്രസംഗിച്ചവർക്കല്ല പ്രവർത്തിച്ചവർക്കാണ്, പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ ആളുകൾ ജീവത്യാഗത്തിന് വരെ തയ്യാറായി വന്ന നേതാക്കൾക്ക് കൊടുക്കും. അത് വാസ്തവത്തിൽ ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നതിന് തുല്യമല്ലേ ശ്രീ മനോജ്? ഇപ്പം ഇത് ശശികുമാര വർമ്മ പന്തളം കൊട്ടാര സമിതിയുടെ പ്രസിഡന്റാണ്. ശബരിമലയുടെ ആചാരങ്ങളിലും കാര്യങ്ങളിലും എല്ലാം പന്തളം കൊട്ടാരത്തിന് ഈ സമിതിക്കും ഒരു പങ്കുണ്ട്, അതിൻ്റെ ഓരോ വർഷത്തെയും ആചാരക്രമങ്ങളിൽ. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾക്ക് അതിൻ്റെതായ ഒരു വില നമ്മൾ കൽപ്പിക്കണം. ആ നിലപാടെന്തു ആവട്ടെ, പക്ഷെ അതൊരു നിലപാടാണ്. ആ നിലപാട് ഇന്നലെ പറഞ്ഞത്, നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ പറഞ്ഞത്, എന്തായാലും അവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യത്തില്ല. വലതുപക്ഷത്ത് നിൽക്കുന്നവരിൽ യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്, ബി ജെ പി മുന്നണിയുണ്ട്. യു ഡി എഫിന് വോട്ട് ചെയ്യില്ല എന്നാണ് പ്രസംഗിച്ചവർക്ക് വോട്ട് ചെയ്യില്ല പ്രവർത്തിച്ചവർക്ക് ചെയ്യും എന്ന് പറയുന്നത്. യു ഡി എഫ് വിശ്വാസികൾക്ക് വേണ്ടി സമരം ചെയ്തു, സത്യമാണ്, അത് പ്രസംഗത്തിൽ ഒതുങ്ങിയൊരു സമരമായിരുന്നു. യഥാർത്ഥത്തിൽ സമരം ശബരിമല വിഷയത്തിൽ നിലയ്ക്കലിലും പമ്പയിലും സന്നിധാനത്തും മറ്റു സ്ഥലങ്ങളിലും രംഗത്തിറങ്ങിയവർ ആരാണോ അവരുടെ കൂടെ നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യുമെന്നാണ് പന്തളം കൊട്ടാര സമിതി പ്രസിഡന്റ് ശശികുമാര വർമ്മ പറയുന്നത്. ആ പ്രവർത്തനത്തിൽ അവിടെ വിശ്വാസികളെ തടഞ്ഞതും മാധ്യമ പ്രവർത്തനം തടഞ്ഞവരുമായ അക്രമികൾ, ഒരു അതിനകത്ത് വിശ്വാസികളുണ്ട് അക്രമികളുണ്ട് രണ്ടും. അപ്പം ഈ രാജാവ് അല്ലെങ്കിൽ ഈ പന്തളം കൊട്ടാര പ്രതിനിധി അതുപോലെ തന്നെ ബി ജെ പി ഇവിടെ ഹർത്താലിലൂടെ നടത്തിയ അതിക്രമങ്ങൾ, പൊതുമുതലിനുള്ള നശീകരണം, ഇങ്ങനെയുള്ള ഒരുപാട് അക്രമങ്ങളുണ്ട്. ആ അക്രമമാണ് പ്രവൃത്തി എന്ന് പറയുന്നത്. അതെ, ആ പ്രവൃത്തിയുടെ കൂട്ടത്തിൽ ഇത്തരം അക്രമങ്ങളും കൂടെ ഒക്കെ ഇല്ലേ? അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ഈ അക്രമത്തിനും ഒക്കെ കൂട്ടു നിൽക്കുന്ന ഒരു പ്രസ്താവന അല്ലേ വാസ്തവത്തിൽ നടത്തിയിരിക്കുന്നത്? അതിനെ നമുക്ക് രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാം. ഒന്ന്, അദ്ദേഹം എടുത്ത് പിന്നെ പറഞ്ഞൊരു കാര്യം, ഈ പ്രവൃത്തിയിൽ പങ്കെടുത്ത കുറെ ചെറുപ്പക്കാരൊക്കെ ഉണ്ടല്ലോ, ചെറുപ്പക്കാരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ ചെറുപ്പക്കാരിൽ ഒരാളാണ് ഇപ്പൊ സ്ഥാനാർത്ഥി, ആര്? കെ സുരേന്ദ്രൻ. കെ സുരേന്ദ്രൻ ശബരിമല പ്രക്ഷോഭ കാലത്ത് നടത്തിയ ആ സമരത്തിന്റെ രീതികളും ഒക്കെ നമുക്കറിയാം. ഇരുമുടിക്കെട്ട് വിവാദമുണ്ട്, ഇരുമുടിക്കെട്ട് താഴെ വീണെന്നുമുണ്ട്, ഇട്ടെന്നുമുണ്ട്. ചിറ്റാർ പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങള് ലോകമെല്ലാം കണ്ടതാണ്. ഇരുമുടിക്കെട്ട് വീണുപോയതല്ല, ഇട്ടതാണെന്ന് പോലീസുകാർ സാക്ഷ്യപ്പെടുത്തിയ സംഭവങ്ങളുണ്ട്. പക്ഷെ അങ്ങനെ ഒരാള്, അപ്പം കെ സുരേന്ദ്രൻ പ്രതിദാനം ചെയ്യുന്ന ആ ചെറുപ്പം, സുരേന്ദ്രൻ കാണിച്ച പ്രവൃത്തി എങ്ങനെയാണെന്ന് വിലയിരുത്തട്ടെ. അതിനേക്കാൾ വലിയ അക്രമങ്ങൾ കാണിച്ച, അവരെ അറസ്റ്റിലായിട്ടുണ്ട്, ജയിലിൽ പോയിട്ടുണ്ട്, സ്ത്രീകളെ ആക്രമിച്ച കേസുകളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതിനെയെല്ലാം പിന്നെ പന്തളം കൊട്ടാര സമിതി ന്യായീകരിക്കുന്നു എന്നതിന് അർത്ഥമുണ്ടോ? അങ്ങനെ എടുക്കാമോ? അല്ല, അങ്ങനെ എടുത്തൂടെ, ഞാൻ ചോദിക്കുന്നത് അങ്ങനെ എടുത്തൂടെ. പ്രവർത്തിച്ചവർക്കാണ്, പ്രസംഗിച്ചവർക്കല്ല. കോൺഗ്രസ്സുകാര് വളരെ സമാധാനപരമായിട്ടാണ് അവര് നാമജപം എന്നൊക്കെ പറഞ്ഞ് വലുതായിട്ടൊന്നുമില്ല, ചെറിയ ചില വിളക്കൊക്കെ അവിടെ. അവർക്ക് വോട്ടില്ലാതാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. വോട്ടില്ലാന്ന്, അപ്പൊ അക്രമത്തിലൂടെ വിശ്വാസം ഉറപ്പിച്ചെടുക്കാൻ ശ്രമിച്ചവർക്കാണ് വോട്ടെന്ന് കൊട്ടാരത്തിന്റെ പ്രതിനിധി പറയുമ്പോൾ അതിലൊരു അന്യായമില്ലേ എന്നാണ് എനിക്ക് ഇതിന്റെ ചോദ്യം. അത് അത് അതൊരു ചർച്ചാ വിഷയമാണ്. പക്ഷെ ഇപ്പൊ ഇതിൽ നിന്നും മനസ്സിലാവുന്ന ഒരു കാര്യം ഇനി ക്ലിയർ ആയിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. നമ്മുടെ ഒരു അനാലിസിസ് ഈ സംഭവത്തില്,
പന്തളം കൊട്ടാര സമിതിയും അവരെ അനുകൂലിക്കുന്ന സംഘടനകൾ അവരുടെയൊക്കെ വോട്ട് കെ സുരേന്ദ്രനാണ്, യു ഡി എഫിന് കിട്ടൂല എന്ന് വ്യക്തമായിട്ട് വരികൾക്കിടയിലൂടെയാണ് പന്തളം കൊട്ടാര സമിതി പ്രസിഡന്റ് ശശികുമാര വർമ്മ പറഞ്ഞിരിക്കുന്നത്. അതിൽ സംശയമുണ്ടോ? അല്ല, അത് സംശയമില്ല. പക്ഷെ ഈ കൊട്ടാരം പറയുന്നത് കൊണ്ട് മാത്രം കേൾക്കത്തക്ക രീതിയിലുള്ള ജനാധിപത്യ സംവിധാനത്തിൽ അങ്ങനെ കൊട്ടാരം പറയുന്നത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ കൊട്ടാരത്തിന്റെ പഴയ പ്രതിനിധി പുതിയ പ്രതിനിധി പറയുന്നത് കൊണ്ട് മാത്രം വോട്ട് ചെയ്യുന്നവരാണോ? പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മളുടെ ഈ മണ്ഡല പര്യടനത്തിൽ കൂടെ എനിക്ക് തോന്നിയ ഒരു കാര്യം, ശബരിമല വിഷയം വേറൊരു ഒരു ലോക്സഭാ മണ്ഡലത്തിലും ഇത്രയും വലിയ ചർച്ചാ വിഷയമല്ല. പക്ഷെ പത്തനംതിട്ടയിൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. നമ്മൾ സംസാരിച്ച അവിടുത്തെ സ്ത്രീജനങ്ങളാവട്ടെ മറ്റുള്ളവരാവട്ടെ, അതിൽ പലരും പറയുന്നുണ്ട് ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ഇതൊരു വിഷയമായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ. അത് ശബരിമലയുടെ പ്രത്യേകത കൊണ്ടാവാം, പന്തളം കൊട്ടാരവും ഈ പറയുന്ന ഈ ജില്ലയിലാണ് ഈ ഇതെല്ലാം നടന്നത് എന്നതുകൊണ്ടാവാം. അപ്പം രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള ഒരു കാര്യം പത്തനംതിട്ട ലോക്സഭാ ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അപ്പം ഇവരുടെ ഈ നിലപാട്, പന്തളം കൊട്ടാര സമിതിയുടെ നിലപാട്, ഒരുപക്ഷെ അത് പങ്കുവയ്ക്കുന്ന കുറച്ച് പേരൊക്കെ ആ മണ്ഡലത്തിൽ ഉണ്ടാവണം രാഷ്ട്രീയത്തിന് അതീതമായിട്ട്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നത് ഹിന്ദു സമൂഹത്തിലെ സ്ത്രീകൾ, പുരുഷന്മാരെ ഞാൻ അങ്ങനെ കണക്കുകൂട്ടുന്നില്ല, ഹിന്ദു സമൂഹത്തിലെ സ്ത്രീകളുടെ നമ്മളെടുത്ത പല കമൻറ്റുകളിലും പ്രതികരണങ്ങളിലും അവർ പറയുന്നൊരു വികാരം ഒരുപക്ഷെ ഈ അതും ഇതിൽ നമുക്ക് ചേർത്ത് വായിക്കാൻ പറ്റും. എന്തായാലും രാജപ്രതിനിധിക്ക് മത്സരിക്കാനുള്ള അവസരം കിട്ടില്ല, അദ്ദേഹം മത്സരിക്കില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം വേറൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, വളരെ പ്രധാനമാണ്. അതായത് ഞാൻ മത്സരിക്കുമായിരുന്നു, ഓർഡിനൻസ് ഇറക്കേണ്ടവർ അത് ഇറക്കിയിട്ട് വന്ന് എന്നോട് ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ ഞാൻ ഇറക്കോ, ഞാൻ മത്സരിക്കുമായിരുന്നു പറഞ്ഞു. എന്നാൽ ബി ജെ പി ഓർഡിനൻസ് ഇറക്കാനുള്ള പാർട്ടി ബിജെപിക്കാണല്ലോ, കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്കാണുള്ളത്. ആരാ ഓർഡിനൻസ് ഇറക്കേണ്ടത്? കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ്. നരേന്ദ്രമോദി ഗവൺമെന്റ് മോദി സർക്കാർ ഓർഡിനൻസ് ഇറക്കുന്നത് സംബന്ധിച്ച് മോദി സർക്കാർ ഒരു വഴുവഴുപ്പൻ ന്യായം എടുത്ത് അതിനെ അതിനെ ശക്തമായ ഭാഷയിൽ കൊട്ടാരം എതിർത്തിട്ടില്ല. കൊട്ടാരം പറഞ്ഞില്ല, കൊട്ടാരം ഓർഡിനൻസ് ഇറക്കണമെന്ന് ഒഴുക്കമട്ടിൽ പറഞ്ഞല്ലാതെ കൊട്ടാരം അതിനുവേണ്ടി ഒരു പ്രക്ഷോഭത്തെ, അല്ലെങ്കിൽ കൊട്ടാരം അതിനുവേണ്ടി ശക്തമായ നിലപാടെടുക്കണമായിരുന്നു. എടുത്തിരുന്നെങ്കിൽ നമുക്ക് ഈ പറയുന്നതിന് ഒരു ന്യായീകരണം ഉണ്ടായിരുന്നു. ആ ലെവലിലുള്ള കാര്യത്തിൽ, അത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയമാണെന്ന് ബോധ്യപ്പെട്ടിട്ടും സംഘപരിവാറിന്റെയും മോദിയുടെയും രാഷ്ട്രീയമാണ് ഇതിന്റെ പിന്നിലുള്ളതെന്നും ഈ അക്രമം ഈ പറഞ്ഞ പ്രവൃത്തികളുടെ എല്ലാം പിന്നിൽ ആ രാഷ്ട്രീയമാണ് ഉള്ളതെന്നുള്ള തിരിച്ചറിവ് രാജപ്രതിനിധിയായ ശശികുമാര വർമ്മയെ പോലുള്ളവർ തിരിച്ചറിയേണ്ടേ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള മറുപടി എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന് ഇതൊക്കെ അറിയാനുള്ള ബുദ്ധിയൊക്കെ ഉള്ള ഒരാളാണ്. കാരണം അദ്ദേഹം നേരത്തെ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരനായിരുന്നു, സെക്രട്ടേറിയറ്റിൽ നിന്നും വിരമിച്ച സീനിയർ ഉദ്യോഗസ്ഥനാണ് ശശികുമാര വർമ്മ. അദ്ദേഹം രണ്ട് തവണ LDF മന്ത്രിസഭയുടെ കാലത്ത് പാലോടി മുഹമ്മദ്കുട്ടിയുടെ പേഴ്സണൽ സ്റ്റാഫിലെ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരു അംഗം കൂടിയായിരുന്നു ശശികുമാര വർമ്മ. അപ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ നിന്ന് അതിൻ്റെ എല്ലാം മനസ്സിലാക്കിയ ഒരാളാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ പറയുമ്പോൾ അതിനെ ഒരു അപജയമായിട്ട് വേണം വിലയിരുത്താം. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹം ഇതിൻ്റെ സമിതിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് മാത്രം അഭിപ്രായം അല്ലാണ്ട് ആ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ കൊട്ടാരവും ഈ പറയുന്ന പത്തോടും. പക്ഷേ ചില സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് തന്നെ ഇതിനോട് യോജിപ്പുള്ളവരുണ്ട്, അവർ വേറെ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചിലരൊക്കെ ചില ആളുകളൊക്കെ അത് മറുപക്ഷത്തും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം കൊട്ടാരത്തിന്റെ അനുമതി ഇല്ലാതെ തന്നെ അങ്ങനെയും പ്രവർത്തിക്കാം. രാഷ്ട്രീയം ഒരു നിലപാടെടുക്കാത്തത് കാരണം രാഷ്ട്രീയം ഉള്ളവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇതിന്റെ അർത്ഥം കൊട്ടാരത്തിലുള്ളവരെല്ലാം ഈ നിലപാട് സ്വീകരിച്ച് വോട്ട് ചെയ്യുമെന്നല്ല. ഇപ്പൊ നമ്മള് അവിടെ സംസാരിക്കുമ്പോൾ തന്നെ ഈ നിലപാടിനെ എതിർക്കുന്ന ഇടതുപക്ഷ പിന്നെ സമീപനമുള്ള ആൾക്കാർ കൊട്ടാരത്തിനകത്ത് തന്നെ ഉണ്ടെന്ന് നമുക്ക് നേരിട്ട് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് കൊട്ടാര സമിതി പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഈ വോട്ടെല്ലാം കെ സുരേന്ദ്രന് പോകുന്നു നമുക്ക് ധരിക്കുകയേ വേണ്ട, അവരവരുടെ ഔചിത്യം അനുസരിച്ചിട്ട് വോട്ട് ചെയ്യും. എന്തായാലും അതാണ് നമ്മൾ ഈ ചർച്ചയെ പ്രസക്തമാക്കിയ കാര്യം തന്നെ. ഇത്തരം വിഷയങ്ങളാണ് ഈ ചർച്ചയെ തന്നെ പ്രസക്തമാക്കിയത്.